നാൽപ്പത്തിയഞ്ച് ദിവസത്തെ പ്രധാനമന്ത്രി പദത്തിന് ശേഷം 2022 ഒക്ടോബറിൽ രാജിവെച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേരാണ് ആദ്യത്തെ പോയിന്റ്. ആരാണ്? ലിസ് ട്രസ് കേട്ടോ. 45 ദിവസത്തെ പ്രധാനമന്ത്രി പദത്തിന് ശേഷം രാജിവെച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ലിസ് ട്രസ്. അടുത്ത പോയിന്റ്, 2022 ഒക്ടോബറിൽ ഇന്റർനാഷണൽ എക്കോ ലേബൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യൻ ബീച്ചുകളാണ് ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾ എന്നുള്ളൊരു കാറ്റഗറിയാണ്. ഏതൊക്കെയാണെന്നറിയാമോ? മിനിക്കോയ് തുണ്ടി ബീച്ചും കടമത്ത് ബീച്ചുമാണ്, ലക്ഷദ്വീപിലാണ്. എന്താണ്? 2022 ഒക്ടോബറിൽ ഇന്റർനാഷണൽ എക്കോ ലേബൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യൻ ബീച്ചുകൾ, ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾ എന്നുള്ള കാറ്റഗറിയിൽ മിനിക്കോയ് തുണ്ടി ബീച്ചും കടമത്ത് ബീച്ചുമാണ്. അടുത്ത പോയിന്റ്, കർണാടകയുടെ ആദ്യത്തെ ദേശീയ പദ്ധതിയായി മാറുന്ന ജലസേചന പദ്ധതിയാണ് കേട്ടോ. കർണാടകയുടെ ആദ്യത്തെ ദേശീയ പദ്ധതിയായി മാറുന്ന ജലസേചന പദ്ധതിയാണ് അപ്പർ ഭദ്ര പദ്ധതി കേട്ടോ. അപ്പോൾ അപ്പർ ഭദ്ര പദ്ധതി ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ്. അപ്പോൾ കർണാടകയുടെ ആദ്യത്തെ ദേശീയ ജലസേചന പദ്ധതിയായിട്ട് മാറുന്നത് അപ്പർ ഭദ്ര പദ്ധതിയാണ്. അടുത്ത പോയിന്റ്, 2023 അഞ്ചാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായിട്ടുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. നമ്മൾ കമ്മ്യൂണിറ്റിയിൽ അതിൻ്റെ ഒരു ഇമേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പിക്ചർ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? 2023 അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായ സംസ്ഥാനം, ഇത് അഞ്ചാമത്തെ തവണയാണ് മധ്യപ്രദേശ്. അടുത്ത പോയിന്റ്, 2022 ഒക്ടോബറിൽ ബംഗ്ലാദേശിനെയും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളെയും ബാധിച്ച ചുഴലിക്കാറ്റാണ് ചോദിച്ചിട്ടുള്ളത്, സ്റ്റിറാങ് കേട്ടോ. എന്താണ്? ബംഗ്ലാദേശിനെയും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളെയും ബാധിച്ച ചുഴലിക്കാറ്റാണ് സ്റ്റിറാങ് കേട്ടോ. അടുത്ത പോയിന്റ്, 2022 ഒക്ടോബറിൽ യൂറോപ്യൻ പാർലമെന്റിന്റെ സഖറോവ് പ്രൈസ് നേടിയ രാജ്യമാണ് ചോദിച്ചിട്ടുള്ളത്, ഉക്രൈനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2022 ഒക്ടോബറിൽ യൂറോപ്യൻ പാർലമെന്റിന്റെ സഖറോവ് സമ്മാനം നേടിയ രാജ്യം ഉക്രൈനാണ്. എന്താണ്? യൂറോപ്യൻ പാർലമെന്റിന്റെ സഖറോവ് സമ്മാനം നേടിയ രാജ്യം ഏതാണ്? ഉക്രൈനാണ്. അടുത്ത പോയിന്റ്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായിട്ട് ഇന്ത്യൻ യു എസ് സൈന്യങ്ങൾ നടത്തിയ സംയുക്ത മാനുഷിക സഹായ അഭ്യാസമാണ് ടൈഗർ ട്രയംപ്. ഇതാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ യു എസ് സൈന്യങ്ങൾ തമ്മിൽ നടത്തിയ സംയുക്ത മാനുഷിക സഹായ അഭ്യാസമാണ് ടൈഗർ ട്രയംപ്. ഒന്നുകൂടെ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ യു എസ് സൈന്യങ്ങൾ തമ്മിൽ നടത്തിയ മാനുഷിക സഹായ അഭ്യാസം ഏതാണ്? ടൈഗർ ട്രയംപ്. അടുത്ത പോയിന്റ്, 2034 ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ പര്യവേക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നാസ വിക്ഷേപിച്ച ദൗത്യം ഏതാണെന്നാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രാഗൺ ഫ്ലൈ. ഏതാണ്? 2034 കൂടിയിട്ട് ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ പര്യവേക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നാസ വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? ഡ്രാഗൺ ഫ്ലൈ. അടുത്ത പോയിന്റ്, അന്ധർക്കുള്ള 2020 ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഏതാണ്? യുവരാജ് സിംഗ് കേട്ടോ. അന്ധർക്കുള്ള 2020 ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? യുവരാജ് സിംഗ്. ഒന്നുകൂടെ, അന്ധർക്കുള്ള 2020 ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? യുവരാജ് സിംഗ്. അടുത്ത പോയിന്റ്, 2022 ഒക്ടോബറിലെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രത്യേക റിപ്പോർട്ടറായി നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ അശ്വനി കെ പി ആണ്. 2022 ഒക്ടോബറിൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രത്യേക റിപ്പോർട്ടറായി നിയമിതനായ വ്യക്തി ആരാണ്? അശ്വനി കെ പി ആണ് കേട്ടോ. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രത്യേക റിപ്പോർട്ടറായി നിയമിതനായ വ്യക്തി ആരാണ്? അശ്വനി കെ പി. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി ആരാണ്? ഗിരിധർ അരമനെ IAS ആണ് കേട്ടോ. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി ആരാണ്? ഗിരിധർ അരമണി IAS കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി ആരാണ്? ഗിരിധർ അരമണെ IAS. ഓക്കെ, അടുത്തത്,
2022 ഒക്ടോബറിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് ഋഷി സുനക്. അപ്പോൾ ഒരുപാട് ഉയർന്ന പദവികളിൽ ഇന്ത്യൻ വംശജർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ 2022 ഒക്ടോബറിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? ഋഷി സുനക്കാണ് കേട്ടോ. അടുത്ത പോയിന്റ്, 2022 ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ കം സസ്പെൻഷൻ ബ്രിഡ്ജ് വഴി ബന്ധിപ്പിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 2022 ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ കം സസ്പെൻഷൻ ബ്രിഡ്ജ് വഴി ബന്ധിപ്പിച്ച സംസ്ഥാനങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ കം സസ്പെൻഷൻ ബ്രിഡ്ജ് വഴി ബന്ധിപ്പിച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ആന്ധ്രാപ്രദേശ്, തെലങ്കാന. അപ്പോൾ ആന്ധ്രാപ്രദേശിനെയും തെലങ്കാനയും തമ്മിലാണ് കേബിൾ കം സസ്പെൻഷൻ ബ്രിഡ്ജ് വഴി ആദ്യമായി ബന്ധിപ്പിച്ചിട്ടുള്ളത്, ആന്ധ്രാപ്രദേശിനെയും തെലങ്കാനയും. അടുത്ത പോയിന്റ്, 2023 ഇന്ത്യയിൽ നടക്കുന്ന G20 ഉച്ചകോടിയുടെ ഔദ്യോഗിക ബോഡിയായിട്ടുള്ള സിവിൽ 20 അധ്യക്ഷനായി നിയമിക്കപ്പെട്ട വ്യക്തി മാതാ അമൃതാനന്ദമയ്യാണ് കേട്ടോ. 2023 ഇന്ത്യയിൽ നടക്കുന്ന G20 ഉച്ചകോടിയുടെ ഔദ്യോഗിക ബോഡിയായിട്ടുള്ള സി ട്വൻ്റിയുടെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? മാതാ അമൃതാനന്ദമയി. അടുത്ത പോയിന്റ്, 2021-2022 നാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അവാർഡ് നേടിയ സ്ഥാപനമാണ് ചോദിച്ചിട്ടുള്ളത്. IIT മദ്രാസ് ആണ് കേട്ടോ. ഈ IIT മദ്രാസിന് മറ്റൊരു പ്രത്യേകത ഉള്ളത്, വേൾഡ് സസ്റ്റൈനബിൾ ഡേ, അതായത് ഒക്ടോബറിലെ 4-ാമത്തെ ബുധനാഴ്ചയാണ്. അപ്പോൾ വേൾഡ് സസ്റ്റൈനബിൾ ഡേയോടനുബന്ധിച്ച് പഞ്ച് ദി പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള IIT ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും IIT മദ്രാസ് ആണ്. അപ്പോൾ 2021-2022 നാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അവാർഡ് നേടിയ സ്ഥാപനമാണ് ചോദിച്ചിട്ടുള്ളത്, IIT മദ്രാസ്. എന്താണ് 2021-2022 നാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അവാർഡ് നേടിയ സ്ഥാപനം ഏതാണ്? IIT മദ്രാസ്. നമുക്ക് ആദ്യം മുതലുള്ള പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് റീകളക്ട് ചെയ്യാം. 45 ദിവസത്തെ പ്രധാനമന്ത്രി പദത്തിന് ശേഷം 2022 ഒക്ടോബറിൽ രാജിവെച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഓർത്തു നോക്കൂ, ലിസ്ട്രസ് കേട്ടോ. ആരാണ് ലിസ്ട്രസ്? 45 ദിവസം മാത്രം പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നതിന് ശേഷം രാജിവെച്ച വ്യക്തിയാണ് ലിസ്ട്രസ്. അതേപോലെ 2022 ഒക്ടോബറിൽ ഇന്റർനാഷണൽ എക്കോ ലേബൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യൻ ബീച്ചുകൾ, ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾ വിഭാഗത്തിലാണ് മിനിക്കോയ് തുണ്ടി ബീച്ചും അതേപോലെ തന്നെ കടമത്ത് ബീച്ചുമാണ് കേട്ടോ. മിനിക്കോയ് തുണ്ടി ബീച്ചും അതേപോലെ കടമത്ത് ബീച്ചും. കർണാടകയുടെ ആദ്യത്തെ ദേശീയ പദ്ധതിയായി മാറുന്ന ജലസേചന പദ്ധതിയാണ് അപ്പർ ഭദ്ര പദ്ധതി കേട്ടോ. കർണാടകയുടെ ആദ്യത്തെ ദേശീയ പദ്ധതിയായി മാറുന്ന ജലസേചന പദ്ധതിയാണ് അപ്പർ ഭദ്ര പദ്ധതി. അതേപോലെ 2023 ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത് 5-ാമത് കേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായിട്ടുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. അതേപോലെ ബംഗ്ലാദേശിനെയും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളെയും ബാധിച്ച ചുഴലിക്കാറ്റ്, അത് 2022 ഒക്ടോബർ മാസത്തിലാണ്. സ്റ്റിറാങ്, ഏതാണ് ചുഴലിക്കാറ്റിൻ്റെ പേര്? സ്റ്റിറാങ് ആണ്. അതേപോലെ 2022 ഒക്ടോബറിലെ യൂറോപ്യൻ പാർലമെൻറ്റിൻ്റെ സഖറോവ് സമ്മാനം നേടിയ രാജ്യം ഉക്രൈനാണ് കേട്ടോ. സഖറോവ് സമ്മാനം നേടിയ രാജ്യം ഏതാണ്? ഉക്രൈനാണ്. അതേപോലെ നമ്മൾ അടുത്ത പോയിന്റ് പറഞ്ഞത് ടൈഗർ ട്രയംബാണ്. എന്താണ് ടൈഗർ ട്രയംബ്? അതെന്തായിരുന്നു? ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യവും US സൈന്യവും തമ്മിൽ നടത്തിയിട്ടുള്ള സംയുക്ത മാനുഷിക സഹായ അഭ്യാസമാണ് ടൈഗർ ട്രയംബ്. അതേപോലെ 2034 കൂടിയിട്ട് ശനിയുടെ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റനെ പര്യവേക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നാസ വിക്ഷേപിച്ച ദൗത്യത്തിൻ്റെ പേരായിരുന്നു ഡ്രാഗൺ ഫ്ലൈ. അതേപോലെ അന്തർക്കുള്ള 2020 ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരായിരുന്നു യുവരാജ് സിംഗ് ആണ്. 2022 ഒക്ടോബറിൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രത്യേക റിപ്പോർട്ടറായിട്ട് നിയമിതനായ വ്യക്തി ആരായിരുന്നു? അശ്വനി KP ആണ്. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി ആരാണ്? ഗിരിധർ അരമണി IAS ആണ് കേട്ടോ. ഗിരിധർ അരമണി, അതെങ്ങനെ വേണമെങ്കിലും ഉച്ചരിച്ചോളൂ, ഗിരിധർ അരമണി IAS ആണ്. അതേപോലെ 2022 ഒക്ടോബറിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? ഋഷി സുനക് ആണ് കേട്ടോ. ഓർക്കണേ, ഒരുപാട് ഇന്ത്യൻ വംശജർ നമ്മൾ എക്സാം ടൈം ആകുമ്പോഴത്തേക്ക് വരും, അപ്പോൾ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവരുത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ഋഷി സുനക് ആണ്. ഇനിയും 2022 ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ കം സസ്പെൻഷൻ ബ്രിഡ്ജ് വഴി ബന്ധിപ്പിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്.
ആന്ധ്രാപ്രദേശും തെലങ്കാനയുമാണ്. അതേപോലെ 2023 ഇന്ത്യയിൽ നടക്കുന്ന G20 ഉച്ചകോടിയുടെ ഔദ്യോഗിക ബോഡിയായിട്ടുള്ള സിവിൽ ട്വൻറ്റിയുടെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട വ്യക്തി മാതാ അമൃതാനന്ദമയ്യാണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് 2021-2022 നാഷണൽ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി അവാർഡ് നേടിയ സ്ഥാപനമായിരുന്നു ചോദിച്ചത് IIT മദ്രാസ്.